പ്രൈസ് ദ ലോർഡ്. ഞാൻ മോറീൻ, ഡിവിന മിസറിക്കോർഡിയ പോണ്ടിച്ചേരി കൂട്ടായ്മയിലെ അംഗമാണ്. എൻ്റെ ദൈവം എന്നോട് കാണിച്ച കരുണയ്ക്കായി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ ഈ സാക്ഷ്യം സമർപ്പിക്കുന്നു. ഞങ്ങളുടെ വീട്ടിൽ 3 പേർക്ക് കോവിഡ് പോസിറ്റീവ് ആയി. April 31 മോൾക്ക് തൊണ്ടവേദന ഉണ്ടായിരുന്നു. 2-3 ദിവസം സാധാരണ തൊണ്ടവേദന വരുമ്പോൾ കഴിക്കുന്ന ടാബ്ലറ്റ് കഴിച്ചു. കുറയാതെ വന്നപ്പോൾ ടോൺസിലിറ്റിസിൻ്റെതാണെന്ന് വിചാരിച്ച് ENT ഡോക്ടറിൻ്റെ അടുത്ത് കൊണ്ടുപോയി. ഡോക്ടർ പറഞ്ഞു കോവിഡ് ടെസ്റ്റ് എടുക്കാനായിട്ട്. അന്ന് തന്നെ ഞങ്ങൾ വീട്ടിൽ തന്നെ ആൻറ്റിജൻ ടെസ്റ്റ് നടത്തി. അതിൽ മോൾക്കും 86 വയസ്സായ ഞങ്ങളുടെ ആൻറ്റിക്കും കോവിഡ് പോസിറ്റീവ് എന്ന് കാണിച്ചു. മനസ്സാകെ വിഷമിച്ചു പോയി. ഉടനെ ഇവരെ ഓരോരുത്തരെയും ഐസൊലേറ്റ് ചെയ്യിപ്പിച്ചു. പിറ്റേ ദിവസം ഡോക്ടർ പറഞ്ഞതനുസരിച്ച് ഹോസ്പിറ്റലിൽ പോയി കോവിഡ് ടെസ്റ്റ് നടത്തി. അതിൽ ആൻറ്റിജൻ ടെസ്റ്റിൽ മോൾക്ക് പോസിറ്റീവായി. എനിക്കും ഹസ്ബൻഡിനും നെഗറ്റീവായിരുന്നു. 3 ദിവസം കഴിഞ്ഞതിന് ശേഷം RT-PCR ടെസ്റ്റിൽ എനിക്ക് പോസിറ്റീവാണെന്നും പറഞ്ഞ് മെസ്സേജ് വന്നു. ഞാനും ഹസ്ബൻഡും ആകെ വിഷമിച്ചു പോയി. ഞാൻ പ്രാർത്ഥിച്ചു, മാതാവേ കാത്തുകൊള്ളണമേ, നീ മാത്രമുള്ള സഹായത്തിന്. 86 വയസ്സായ ആൻറ്റിക്കും കോവിഡ് പോസിറ്റീവ് ആയല്ലോ. അധികം പ്രായമായവർക്ക് വന്നാൽ ഭയങ്കര സീരിയസ് ആകും എന്നാണല്ലോ പറഞ്ഞു കേൾക്കുന്നത്. അതുകൊണ്ട് ആർക്കും കുഴപ്പമൊന്നും ഉണ്ടാകാതെ കാത്തുകൊള്ളണമേ കർത്താവേ എന്നായിരുന്നു പ്രാർത്ഥന. ഹോസ്പിറ്റലിൽ അഡ്മിറ്റായാൽ കൂടി ആരും നോക്കാൻ പറ്റില്ലല്ലോ. നീ മാത്രമാണ് ഞങ്ങൾക്ക് ആശ്രയം. ഞങ്ങളിൽ കരുണയുണ്ടാകണമേ കർത്താവേ എന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ ഞാൻ എൻ്റെ കൂട്ടായ്മയിലെ സിസ്റ്ററിനോട് പ്രാർത്ഥിക്കാൻ ഞാൻ ആവശ്യപ്പെട്ടു. സിസ്റ്റർ പ്രാർത്ഥനയ്ക്കായിട്ട് ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്തു. അങ്ങനെ എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. എല്ലാവരുടെയും പ്രാർത്ഥനയുടെ ശക്തിയാൽ ഞങ്ങൾക്ക് പെട്ടെന്ന് സുഖം കിട്ടാൻ കാരണമായി തീർന്നു. ഞങ്ങളെ എല്ലാ ആപത്തുകളിൽ നിന്നും, പ്രത്യേകിച്ച് 86 വയസ്സായ ആൻറ്റിയെയും കാത്തുരക്ഷിച്ച ഈശോയ്ക്കും ദൈവമാതാവിനും ആയിരം ആയിരം നന്ദി. മാത്രമല്ല, മോൾക്ക് അസുഖം തുടങ്ങുന്നതിന് 1 ആഴ്ചയ്ക്ക് മുമ്പ് എനിക്ക് പനിയും തലച്ചുറ്റലും തോന്നിയത് കോവിഡ് പോസിറ്റീവ് ആയതുകൊണ്ടാണെന്ന് പിന്നീടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സാധാരണ ഒരു പനിയിലൂടെ കർത്താവ് എന്നെ കോവിഡിന്റെ സീരിയസ്നെസ്സിൽ നിന്നും കാത്തുരക്ഷിച്ചു. മാത്രമല്ല, ഇത്രയ്ക്കും ദിവസം ഞങ്ങളോടൊപ്പം ഉണ്ടായ എൻ്റെ ഹസ്ബൻഡിനും കോവിഡ് പോസിറ്റീവ് ആകാതെ കാത്തുരക്ഷിച്ചതിനും ഈശോയ്ക്കും മാതാവിനും കോടാനക്കൂടി നന്ദി പറയുന്നു. ഞങ്ങൾ എല്ലാ ദിവസവും കുടുംബത്തോടു കൂടി കരുണയുടെ ജപമാല രാജ്യങ്ങൾക്കായി സമർപ്പിച്ച് പ്രാർത്ഥിക്കാറുണ്ട്. യേശുവിൻ്റെ തിരുരക്തത്താൽ ഞങ്ങളെ മുക്കണമേ, പൊതിയണമേ, കഴുകണമേ, സംരക്ഷിക്കണമേ, വിശദീകരിക്കണമേ എന്നും ഞങ്ങൾ ദിവസവും പ്രഭാതത്തിലുള്ള പ്രാർത്ഥനയിൽ പ്രാർത്ഥിക്കാറുണ്ട്. അതുപോലെ വൈകിട്ടുള്ള കുടുംബ പ്രാർത്ഥനയിലും ജപമാലയ്ക്ക് ശേഷം കൊറോണ വൈറസ് എന്ന മഹാവ്യാധിക്കെതിരെയുള്ള സംരക്ഷണ പ്രാർത്ഥനയും ചൊല്ലാറുണ്ട്. ആ പ്രാർത്ഥനകൾ ഞങ്ങളുടെ കുടുംബത്തിൻ്റെ സൗഖ്യത്തിനു കാരണമായി എന്ന് ഞാൻ യേശുനാമത്തിൽ വിശ്വസിക്കുന്നു. ഇതുപോലെ എന്നും ഞങ്ങൾക്ക് ചെയ്തു തന്നുകൊണ്ടിരിക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും കോടാനുകൂടി നന്ദി പറയുന്നു. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ മഹത്വം, ആവേ മരിയ.